സൈക്കിൾ സിറ്റികളിൽ ഒന്നാമതാണ് കോപ്പൻഹേഗൻ. ലോകത്തിലെ 600 സിറ്റികളിൽ കോപ്പൻഹേഗന്റെയും ഡെൻമാർക്കിന്റെയും ഐക്കണായി അറിയപ്പെടുന്ന വെങ്കല ശില്പം. ഇവിടെയും നിറയെ സൈക്കിളുകൾ കാണാം. രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെ ഇത് ഡെൻമാർക്കിന്റെ പാർലമെന്റ് ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന് നിർണായകമായി. ഡെൻമാർക്കിന്റെ രാജ്ഞിയുടെ കൊട്ടാരമാണ്. ഇത് സ്കാൻഡിനേവിയൻ രാജ്യമായ ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗൻ. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ അഭിമാനത്തിൻ്റെയോ ഭാഗമാണ് സൈക്കിൾ യാത്രകൾ. ഈ നഗരത്തിലെ 62% ആളുകളും സൈക്കിൾ യാത്രികരാണ്. സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ജോലികൾക്കും കടകളിലേക്കുമൊക്കെ പോകുന്നതും വരുന്നതും സൈക്കിളുകളിലാണ്. ഡെൻമാർക്കിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. നടക്കാൻ തുടങ്ങുന്ന കുട്ടികളും നടക്കാൻ പ്രയാസപ്പെടുന്ന വൃദ്ധരും സൈക്കിൾ ചവിട്ടിപ്പോകുന്നത് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. നിരന്തരമുള്ള സൈക്കിൾ സവാരി ആരോഗ്യത്തോടെയുള്ള ശരീരത്തെ സമ്മാനിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഗതാഗത കുരുക്കുകളിൽ പെടാതെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യതയോടെ എത്താൻ സാധിക്കും. സൈക്കിൾ യാത്രികരുടെ എണ്ണം കൂടുകയും മറ്റു വാഹനങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്യുമ്പോൾ പ്രകൃതിയെ മലിനമാക്കുന്ന കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രോ കാർബൺ, നൈട്രജൻ ഓക്സൈഡ് തുടങ്ങിയവയുടെ പുറന്തള്ളൽ കുറയുകയും അത് പ്രകൃതിയെ ശുദ്ധമാക്കുകയും ചെയ്യും. ഒപ്പം മനുഷ്യന് ശുദ്ധവായു ലഭിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. സൈക്കിൾ സിറ്റികളിൽ ഒന്നാമതാണ് കോപ്പൻഹേഗൻ. ലോകത്തിലെ 600 സിറ്റികളിൽ 600,000 ആളുകളിൽ നടത്തിയ പഠനത്തിലൂടെ കോപ്പൻഹേഗനൈസ് ഇൻഡെക്സ് 2019 ഒന്നാമതാണ് കോപ്പൻഹേഗൻ. രണ്ടാമത് നെതർലൻഡിലെ ആംസ്റ്റർഡാമും, മൂന്നാമത് നെതർലൻഡിലെ തന്നെ യൂട്രക്റ്റും, നാലാമത് ബെൽജിയത്തിലെ ആൻവെർപ്പും, 5-ഉം 6-ഉം സ്ഥാനത്ത് ഫ്രാൻസിലെ 2 സിറ്റികളും, 7-ാം സ്ഥാനത്ത് നോർവേയിലെ ഓസ്ലോയുമാണ്. ആദ്യ 20 സ്ഥാനങ്ങളിൽ ജപ്പാനിലെ ടോക്കിയോയും കാനഡയിലെ വാൻകൂവറുമൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. 2 വർഷം കൂടുമ്പോൾ പ്രസിദ്ധീകരിക്കുന്ന ഈ ഇൻഡെക്സിൽ 2015 2017 2019 കോപ്പൻഹേഗനാണ് ഒന്നാമത്. ഈ ഇൻഡെക്സിൽ ഒന്നാമതായി പരിഗണിക്കുന്നത് സൈക്കിൾ സവാരിക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുതന്നെയാണ്. പ്രത്യേകം വേർതിരിച്ചിരിക്കുന്ന സൈക്കിൾ പാതകൾ, നഗരം മുഴുവനും സൈക്കിളിൽ പോകാവുന്ന വഴികൾ, അപകടം കുറയ്ക്കുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ, പ്രത്യേക സൈക്കിൾ പാതകൾ ഇല്ലാത്തിടത്ത് മറ്റു വാഹനങ്ങളുടെ വേഗത കുറച്ച് സൈക്കിൾ യാത്രികർക്ക് പ്രത്യേക പരിഗണന എന്നിവയാണ് അടിസ്ഥാന സൗകര്യങ്ങളായി കണക്കാക്കുന്നത്. കോപ്പൻഹേഗനിൽ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ തുടങ്ങി എല്ലായിടത്തും സൈക്കിൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം കാണാൻ കഴിയും. എവിടെ നോക്കിയാലും സൈക്കിളുകളാണ്. ബസ്സിലും ട്രെയിനിലും സൈക്കിളുകൾ കയറ്റി യാത്ര ചെയ്യുവാനും സാധിക്കും. റോഡ് ക്രോസിങ്ങുകളിലും സിഗ്നലുകളിലും കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും മുൻഗണന കൊടുക്കുകയും മറ്റു വാഹനങ്ങൾ വേഗത കുറച്ചും നിർത്തിയും സൈക്കിൾ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സൈക്കിൾ ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ മുന്നിലാണ് എന്നത് ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന് നിർണായകമായി. ജോലിക്കും സ്കൂളുകളിലും കോളേജുകളിലും മറ്റും പോകുന്നതിന് സ്ഥിരമായി സൈക്കിളുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. ഇവിടെ
സൈക്കിൾ യാത്രികരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനും ഹെൽമറ്റ് ഉപയോഗിക്കുന്നതിനും ഒക്കെ ഇവിടെ വലിയ പ്രോത്സാഹനവും കൊടുക്കുന്നുണ്ട്. സൈക്കിൾ ഉപയോഗിക്കുന്നവരുടെ കാഴ്ചപ്പാടാണ് മറ്റൊരു കാര്യം. വളരെ അഭിമാനത്തോടെയും സർവ്വസാധാരണമായ ഒരു യാത്രാ ഉപാധിയുമായാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. സൈക്കിൾ യാത്രികരുടെ എണ്ണത്തിൽ വലിയ വർദ്ധനവാണ് ഉണ്ടായിട്ടുള്ളത്. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്ന കാർഗോ സൈക്കിളുകളും കോപ്പൻഹാഗനൈസ് ഇൻഡെക്സ് പരിഗണിച്ചിരുന്നു. അത്തരത്തിലുള്ള സൈക്കിളുകളുടെ പല മോഡലുകൾ ഉണ്ടെങ്കിലും ക്രിസ്ത്യാനിയ ബൈക്കുകളാണ് ഇവിടെ ഏറെ പ്രചാരത്തിലുള്ളത്. ഇത് ഡെൻമാർക്കിൻ്റെ പാർലമെൻറ്റും പ്രധാനമന്ത്രിയുടെ ഓഫീസും സുപ്രീം കോടതിയുമാണ്. ഇത് മൂന്നും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഒരേ ഒരു കെട്ടിട സമുച്ചയമാണ് ഈ ക്രിസ്ത്യൻസ്ബോ പാലസ്. ഇവിടെയും നിറയെ സൈക്കിളുകൾ കാണാം. രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെ എല്ലാവരും സൈക്കിൾ ഉപയോഗിക്കുന്നവരാണ്. ഡെൻമാർക്കിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കോപ്പൻഹേഗനിൽ എല്ലായിടത്തും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ സൈക്കിളുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേക അക്കൗണ്ട് വഴി ആർക്കും ഈ സൈക്കിളുകൾ ഉപയോഗിക്കാം. ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് ഉപയോഗം കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് പാർക്ക് ചെയ്താൽ മതി. അതിന് ഉപയോഗമനുസരിച്ചുള്ള പണവും ഈടാക്കുന്നുണ്ട്. അധികവും ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നതാണ് ഈ സൗകര്യം. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൈക്കിൾ യാത്രികരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നഗരാസൂത്രണമാണ്. സൈക്കിൾ പാതകളും സൈക്കിൾ യാത്രക്കാരുടെ സുരക്ഷിതത്വവും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കോപ്പൻഹേഗൻ ഉൾപ്പെടെ പല സിറ്റികളും വരും വർഷങ്ങളിൽ നഗരങ്ങളിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സൈക്കിൾ സംസ്കാരം നമുക്കും പകർത്താവുന്നതാണ്. ആരോഗ്യസമ്പന്നമായ ശരീരത്തെയും പ്രകൃതിയെയും ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം. ഈ കാണുന്നത് ഡെൻമാർക്കിൻ്റെ രാജ്ഞിയുടെ കൊട്ടാരമാണ്. ഇവിടെയും കാണാം സൈക്കിൾ സവാരിക്കാരെ. രാജ്ഞിയുടെ കൊട്ടാരത്തോട് ചേർന്നുള്ള മനോഹരമായ പള്ളിയാണ് ഫെഡറിക്സ് ചർച്ച്. അറിയപ്പെടുന്നത് മാർബിൾ ചർച്ച് എന്നാണ്. ഇത്രയും വലിയ താഴികക്കുടത്തോടുകൂടിയ ദേവാലയം സ്കാൻഡിനേവിയയിലെ തന്നെ ഏറ്റവും വലുതാണ്. കോപ്പൻഹേഗൻ്റെയും ഡെൻമാർക്കിൻ്റെയും ഐക്കണായി അറിയപ്പെടുന്ന വെങ്കല ശില്പം, ദ ലിറ്റിൽ മെർമൈഡ്, 1913 സ്ഥാപിച്ചതാണ്. ചർച്ച് ഓഫ് അവർ ലേഡി എന്നറിയപ്പെടുന്ന കോപ്പൻഹേഗൻ കത്തീഡ്രൽ, ഡാനിഷ് ചരിത്രത്തിലെ പല പ്രധാന സംഭവങ്ങളും നടന്നിട്ടുള്ള ദേവാലയം. പഴയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടമാണ്.
1625 പണിതതും കോപ്പൻഹേഗനിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള വലിയ കെട്ടിടങ്ങളിൽ ഒന്ന്. ടിവോളി ഗാർഡൻസ് എന്നറിയപ്പെടുന്ന അമ്യൂസ്മെന്റ് പാർക്ക്. 1843 സ്ഥാപിച്ച ഈ പാർക്ക് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മൂന്നാമത്തേതാണ്. ഇത് 1748 സ്ഥാപിച്ച റോയൽ ഡേനിഷ് തിയേറ്ററാണ്. കോപ്പൻഹേഗനിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനാണ്. 1911 സ്ഥാപിച്ചത്. ഡെൻമാർക്കിലെ ഏറ്റവും വലിയ ആർട്ട് മ്യൂസിയം നാഷണൽ ഗാലറി ഓഫ് ഡെൻമാർക്ക്. ആയിരത്തി 1815 ആരംഭിച്ച കോപ്പൻഹേഗൻ സിറ്റി ഹാൾ ഇപ്പോൾ ഇത് കോപ്പൻഹേഗൻ ഡിസ്ട്രിക്ട് കോർട്ടാണ്.